الحمد لله رب العالمين الصلاة والسلام على نبيه الأمين وعلى آله وصحبه أجمعين بسم الله الرحمن الرحيم خلافة الراشدة ശേഷം ഭരണത്തിൽ വന്ന ഉമവി ഭരണകൂടത്തിലെ ഏഴാമൻ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അദ്ദേഹത്തിന് രോഗമാവുകയും തന്റെ ശേഷം ആര് അധികാരമേൽക്കുമെന്ന സംശയം ഉടലെടുക്കുകയും ചെയ്യുമ്പോൾ തന്റെ മന്ത്രിയായിരുന്ന റജാഉമായി കൂടിയാലോചന നടത്തുന്നുണ്ട് അദ്ദേഹം. റജാഉ നൽകുന്ന ഉപദേശം ഉമർ ഇബ്നു അബ്ദുല്ലാസീസിനെ ഖിലാഫത്ത് ഏൽപ്പിക്കുന്നതായിരിക്കും ഉത്തമം. സുലൈമാൻ അത് ഏകദേശം തൃപ്തികരമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ കാര്യശേഷി എത്തിയിട്ടില്ലാത്ത, കാര്യപ്രാപ്തിയില്ലാത്ത ചെറിയ മക്കളാണ്. വളരെ യാദൃച്ഛികമെന്നാണ് സുലൈമാന്റെ രോഗം കാണാൻ വേണ്ടി ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി വന്നു. അപ്പൊ ഈ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് സുലൈമാൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് പറയുന്നുണ്ട്, മുതിർന്ന മക്കളുള്ളവരൊക്കെയാണ് ഭാഗ്യവാന്മാർ, എന്റെ കുട്ടികളൊക്കെ ചെറുതാണ്. ഒരു സൂചന കൂടിയാണ് ഇത്. കേൾക്കേണ്ട താമസം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പ്രതികരിച്ചത് قد افلح من تزكى وذكر اسم ربه فصلى. الله പറയുന്നത് قد افلح من تزكى, വിശുദ്ധി കൈവരിച്ചവൻ വിജയിച്ചു. وذكر اسم ربه فصلى, തന്റെ നാഥനെ സ്മരിക്കുകയും നാഥന്റെ നാമം സ്മരിക്കുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നവരാണ് വിജയിച്ചവർ. ഇതാണ് അള്ളാഹു പറയുന്നത്. മക്കൾ വലുതായോ മക്കൾ ചെറുതായോ മക്കൾ കാര്യപ്രാപ്തിയുള്ളവരാണോ മക്കൾ സമ്പന്നരാണോ എന്നുള്ളതൊന്നുമല്ല വിഷയം. قد افلح من تزكى وذكر اسم ربه فصلى. സൂറത്തു അലിയിലെ സൂക്തങ്ങൾ നമുക്ക് ഏറെ പരിചയമുള്ള സൂക്തങ്ങളാണ് എന്ന് ഓതി കേൾപ്പിച്ചു. രോഗസന്ദർശനം കഴിഞ്ഞു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മടങ്ങി. അല്പ ദിവസങ്ങൾക്കു ശേഷം സുലൈമാന്റെ മരണമുണ്ടാവുകയും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖിലാഫത്ത് ഏറ്റെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സുലൈമാന്റെ വസ്വിയത്ത് ആയിരുന്നു അത്, ജനങ്ങളത് അംഗീകരിച്ചു. ഏകദേശം രണ്ടര വർഷം ആണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഭരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണം ജനങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതും ഇസ്ലാമിന് വളരെ വലിയ സംഭാവന നൽകിയിട്ടുള്ളതുമാണ്. എത്രത്തോളം എന്നാൽ ഇമാം ത്വബരി ഉദ്ധരിക്കുന്ന സംഭവം വലീദ് ഇബ്നു അബ്ദുൽ മലിക് കെട്ടിട നിർമ്മാണത്തിൽ, അലങ്കാരത്തിൽ, തച്ചുശാസ്ത്രത്തിലൊക്കെ ഏറെ തൽപരനായിരുന്നു. അദ്ദേഹത്തിന് കൊട്ടാരങ്ങൾ നിർമ്മിക്കുക, വീടുകൾ നിർമ്മിക്കുക, ഇതൊക്കെ വലിയ ആവേശമായിരുന്നു. അപ്പൊ സ്വാഭാവികമായും രാജാവിന്റെ ഈ ആഡംബരങ്ങളും രാജാവിന്റെ കൊട്ടാരങ്ങളും രാജാവിന്റെ സൗകര്യങ്ങളും കെട്ടിട നിർമ്മാണ ചാതുരിയും ഒക്കെ മനസ്സിലാക്കുന്ന ജനങ്ങൾ, കാണുന്ന ജനങ്ങൾ അതിനെ സംബന്ധിച്ച് പരസ്പരം ചർച്ച ചെയ്യുകയും അത്ഭുതത്തോടുകൂടി നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, യഥാ രാജ തഥാ പ്രജ. ഭരണകൂടം എന്തെങ്കിലും ഒരു വിഷയം പ്രശ്നമായി ജനമധ്യത്തിലേക്ക് എടുത്തിട്ട് അതിനെ ചർച്ച ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ അതെടുത്ത് ചർച്ച ചെയ്യും. അത് കഴിഞ്ഞതിനു ശേഷം തന്റെ സഹോദരൻ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് ഭരണം ഏറ്റെടുത്തു. അദ്ദേഹത്തിന് കല്യാണം കഴിക്കുക, വിഭവങ്ങൾ ഉണ്ടാക്കുക, സദ്യ നടത്തുക, ഇതൊക്കെ വലിയ ആവേശമാണ്. ഇത്തരം രാജകീയ ജീവിതമാണല്ലോ അവർ നയിച്ചിരുന്നത്. അപ്പൊ ജനങ്ങൾക്കും അത് വലിയ താല്പര്യമായി തോന്നും, ജനങ്ങളും അത് ചർച്ച ചെയ്യും. അവിടുത്തെ സദ്യയും അവിടുത്തെ പാർട്ടിയും അതിലെ വിഭവങ്ങളും, ഇങ്ങനൊരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പക്ഷെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഭരണമേറ്റെടുത്ത രണ്ടര വർഷം കഷ്ടി, രണ്ട് വർഷവും അഞ്ചു മാസവും അഞ്ചു ദിവസവുമാണ് കൃത്യം പറഞ്ഞ 39-ാമത്തെ വയസ്സിൽ അദ്ദേഹം രക്തസാക്ഷിയാവുകയാണ്. അഥവാ വിഷം നൽകപ്പെടുകയായിരുന്നു അദ്ദേഹത്തിന്. ആ വിഷത്തിന്റെ ഭാഗമായിട്ടാണ്, വിഷത്തിന്റെ ആ വിഷം കുടിച്ചതിനാലാണ് അദ്ദേഹത്തിന് മരണമുണ്ടായത്. അദ്ദേഹം ത്തിന്റെ ഭരണത്തിന്റെ അവസാന കാലമായപ്പോഴേക്കും, രണ്ടര വർഷമെന്ന് ഞാൻ സൂചിപ്പിച്ചു, ജനങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുക, ഖുർആൻ പാരായണത്തെ സംബന്ധിച്ചും ഖുർആൻ പഠനത്തെ സംബന്ധിച്ചും, രാത്രി
നമസ്കാരത്തെ സംബന്ധിച്ചും സുന്നത്ത് നോമ്പിനെ കുറിച്ചും ഒക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ ജനങ്ങൾ ഭൗതികമായ അവരുടെ പ്രയാസങ്ങൾ ഏകദേശം പരിഹരിക്കപ്പെടുകയും അവർക്ക് താങ്ങും തണലുമായ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകുന്ന അവരുടെ സുരക്ഷിതത്വം ഏറ്റെടുത്തിരിക്കുന്ന ഇസ്ലാമിക ഖിലാഫത്ത് വീണ്ടും നിലവിൽ വരികയും ചെയ്തപ്പോൾ അവർക്ക് അവരുടെ ആരാധനാ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുകയും ആ വിഷയം അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ ചർച്ച ചെയ്യുകയും ചെയ്യുമാറ് വലിയൊരു ഇസ്ലാമികമായ അന്തരീക്ഷം അവിടെ സംജാതമായി. ഖുർആൻ പഠനം പാരായണം അവരുടെ മെയിൻ വിഷയമായിരുന്നു, പ്രധാന വിഷയമായിരുന്നു അത്. ഇങ്ങനെ ഖുർആനികമായ ഒരു ലയം, ഖുർആനിന്റെ ഒരു മയം, അത് ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനങ്ങളെ ഖുർആനിലേക്ക് നയിക്കുക എന്ന നയത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഇങ്ങനെ ഖുർആനികമായ ഒരു മയം നമ്മുടെ സമുദായത്തിനകത്തെങ്കിലും വന്നു കിട്ടേണ്ടതുണ്ട്. ആയതിന് നമ്മാൽ കഴിയുന്നത് നമ്മളും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സുഖ സുഭിക്ഷതകളിൽ വീട്ടിൽ ഒതുങ്ങിയിരിക്കുകയും തനിക്ക് ലഭ്യമായിരിക്കുന്ന സൗകര്യങ്ങളൊക്കെ തനിക്കും തന്റെ കുട്ടികൾക്കും ഭാര്യക്കും കുടുംബത്തിനും മാത്രം ഉപയോഗപ്പെടുത്താനുള്ളതാണെന്നും തെറ്റിദ്ധരിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ മാർഗത്തിൽ ഒരു ശ്രമവും നടത്താതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയ അബദ്ധമാണ്. അപ്പൊ ഞാൻ എന്റെ പ്രിയമുള്ള സഹോദരന്മാരോട്, സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് ലഭ്യമായിരിക്കുന്ന സൗകര്യം അത് ഖുർആൻ പഠിക്കുന്നതിന് കൂടി ഉപയോഗപ്പെടുത്തണം. നമ്മുടെ വീട്ടിൽ നല്ല സൗകര്യമുണ്ടെങ്കിൽ അയൽവാസികളൊക്കെ നമ്മൾ വിളിച്ചാൽ കിട്ടുന്നവരാണെങ്കിൽ, ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനൊരു ശ്രമം ഖുർആൻ പഠിക്കാൻ, ഖുർആൻ പഠിപ്പിക്കാൻ നമ്മൾ നടത്തേണ്ടതില്ലേ? നമ്മുടെ പള്ളികളിലൊക്കെ, പള്ളികളൊക്കെ മദ്രസകളൊക്കെ അധിക സമയത്തും അടഞ്ഞു കിടപ്പാണ്. ഇവിടെയൊക്കെ പല സന്ദർഭങ്ങളിലും സമയങ്ങളിലുമായി ഖുർആൻ പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതില്ലേ? അങ്ങനെ ജനങ്ങളിലേക്ക് ഈ ഖുർആൻ എന്ന് പറയുന്ന അത്ഭുതകരമായ അള്ളാഹുവിന്റെ കാരുണ്യം, ഖുർആൻ എന്ന് പറയുന്നത് വലിയ കാരുണ്യമാണ്, വലിയ വാത്സല്യമാണ്. ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നിടത്ത് നഷ്ടപ്പെട്ടവരായിക്കൂടാ, ഇതിനെ ഉൾക്കൊള്ളുന്നിടത്ത് നമ്മൾ വലിയ സന്തോഷം കണ്ടെത്തണം. കാരണം ഒരു വിശ്വാസിയുടെ റബീഉൽ ഖൽബ്, ഹൃദയ വസന്തം എന്ന് പറയുന്നത് ഖുർആനാണ്. അങ്ങനെ ആവണം. അതിന് നമ്മാൽ കഴിയുന്നത് നമ്മളും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തുണക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.